ഹായ് സുഹൃത്തുക്കളെ, ഇന്നുള്ളത് കെട്ടിങ്ങൽ ബീച്ചിലാട്ടോ, പരപ്പനങ്ങാടി. അപ്പോൾ ഇന്ന് കെട്ടിങ്ങൽ ബീച്ചിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതാ കെട്ടിങ്ങൽ ബീച്ചൊക്കെ നല്ല ക്ലീനായി കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അവരെ എന്തൊക്കെയാണ് അവരെ പിന്നെ ഇതിൻ്റെ പ്രചോദനം എന്ന് ചോദിച്ചപ്പോൾ ഇതാ നമ്മളെ അമൃതാനന്ദമായി മഠത്തിലുള്ള കുറേ ആൾക്കാർ വന്നിട്ടാണ് അത് അമൃതവർഷം 70 അറിഞ്ഞിക്കാണ്ടുള്ള ഒരു പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരിതാ കെട്ടിങ്ങൽ ബീച്ച് നല്ല ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു അമ്മക്ക് ഉണ്ട് കേട്ടോ. അമ്മക്കാതാ അങ്ങനെ ഒരുപാട് ആളുണ്ട്, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ 1900 ആൾക്കാരുണ്ട്. അവരിതാ മൊത്തം ബീച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളങ്ങ വിഷ്വൽസുകളൊക്കെയാണ്. പിന്നെ അവരോട് നമുക്ക് ചോദിച്ചറിയാം എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാ അതിൻ്റെ ബീച്ച് ക്ലീൻ ചെയ്യണതും അതിൻ്റെ അവരെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കരുത് സബ്സ്ക്രൈബിന്. അപ്പോൾ മാതാ അമൃതാനന്ദമയ മഠത്തിൻ്റെ യുവജന വിഭാഗവും ആശ്രമത്തിലെ സന്നദ്ധ സേവകരും ഒത്തൊരുമിച്ച് ചെയ്യുന്ന ഒരു വലിയ പ്രവർത്തനമാണ് ഇന്നിവിടെ കാണുന്നത്. താനൂർ തുവൽ തീരത്തിന് അടുത്തുള്ള തിരയിലിവിടെ കയറിയിട്ടുള്ള ഒരുപാട് അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക്കുകൾ, കുപ്പികൾ, അതുപോലെയുള്ള ചെരുപ്പുകൾ, അത്തരത്തിൽ ഒരുപാട് വേസ്റ്റ് ഇവിടെ ചുറ്റും നമുക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ഒരു സംഘടന അമ്മയുടെ എല്ലാ മക്കളും കൂടിയും ഒരുമിച്ച് കൂടി അത് വൃത്തിയാക്കുന്ന ഒരു ചെറിയൊരു പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്തവണ ഇന്ന് ഇവിടേക്ക് 150 അമ്മയുടെ സന്നദ്ധ സേവകരെത്തിയിട്ടുണ്ട്. അവരെയാണ് നമ്മൾ ഈ കാണുന്നത് എല്ലാവരും. അപ്പോൾ അവരുടെ എല്ലാവരുടെയും വലിയ മനസ്സോടെ അമ്മയുടെ എല്ലാ മക്കളും കൂടി ചെയ്യുന്ന ഈ ഒരു പരിപാടിക്ക് വന്ന് നമുക്കും എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റിയത് വലിയൊരു കാര്യമായിട്ട് കാണുന്നു തോന്നുന്നു. വിശ്വാസം കുറേ ആളുകളുണ്ട് കേട്ടോ, ഒരേ ഒരുപാട് ആളുകളുണ്ട്, 150 ആളുകൾ എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. ഇത്രയും വേസ്റ്റ്, ഒരുപാട് വേസ്റ്റുകൾ, ഓരോരോ മൂലം ഓരോരോ വേസ്റ്റുകളാണ്. എല്ലാ വേസ്റ്റുകളും എടുത്ത് ഓരോരോ സെക്ഷനാക്കി മാറ്റി മാറ്റി ഓരോരോ ഭാഗത്തേക്കും ഓരോരോ മല പോലെ വേറെ വെവ്വേറെ വേറെ തരം തിരിച്ച് ഒരു മാറ്റി വീക്ഷി. ഏകദേശം നല്ല ക്ലീനാണ്, ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. എന്ന് വെച്ചാൽ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുക, ഈ പൂയിലൂടെ ഇങ്ങനെ നടക്കുക എന്ന് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗത്തു നിന്ന് എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങൾ ഉള്ള ഒരു ഏരിയ, ഒരു ഏരിയയാണ്, അത്യാവശ്യം ഒരു ഏരിയ ഉണ്ട് ഇത്. കുറച്ച് അത്രയും സ്ഥലങ്ങളിൽ നിന്ന് ഈ വേസ്റ്റുകൾ മൊത്തം കളക്ട് ചെയ്തുകൊണ്ട് പൂണയായി കൂട്ടിയിടണം എന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. നേതൃത്വം കൊടുക്കുന്ന ആളാണ് അമ്മന്റെ പേരെന്തായിരുന്നു? നേതൃത്വം കൊടുക്കുന്നത് നല്ല, ഏതായാലും ഇവർ ചെയ്തത് നല്ല നല്ല ഒരു പ്രവൃത്തിയാണ്. അമ്മയാണ്, അമ്മയും നോക്കി നിൽക്കല്ല ഇത്. എല്ലാവരും കുട്ടികളും മക്കളും അമ്മമാരും എല്ലാവരും ചെയ്യുന്ന ഒരു ജോലി, നല്ലൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് നമ്മൾ തോന്നുന്നത്. പിന്നെ ഇത് അത്രയും വേസ്റ്റ് നമ്മളിത് ആ തോട്ടിലൂടെയും പുഴയിലൂടെയും ഒക്കെ ഒഴിക്കണ വേസ്റ്റുകൾ മൊത്തം ബീച്ചിൽ വന്ന് അടഞ്ഞിട്ട് ചെരുപ്പ്, പ്ലാസ്റ്റിക്, കുപ്പി, പാമ്പേഴ്സ്, എല്ലാ സാധനങ്ങളും എത്രങ്ങാനും വേസ്റ്റുകളാണ് ഇവിടെ വന്ന് അടയണമെന്ന് പറയും. പിന്നെ നമുക്ക് വീഡിയോ കാണിക്കാതെ നിൽക്കാൻ പറ്റാത്തൊരു സാധനമാണിത്. എന്ത് ബുദ്ധിമുട്ടാണ് അറിയാം, വല വീശുന്ന ആൾക്കാർക്കും വല പിടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ സാധനം. വല മുഴുവൻ കീറും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവരിതാ വളരെ നല്ലൊരു ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അമ്മയുടെ ശില്പമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് നല്ല ഉഷാറായിട്ടുണ്ട്, എൻ്റെ കയ്യിൽ മാക്സിമം പൊന്തിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ ഉള്ള കുറേ ശില്പികൾ ഇരുന്നതാ ശില്പം തീർത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായി. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കാറായി. ഒരു ഭീഷണരംഗം കൂടി നോക്കി വിടാഞ്ഞാൽ എന്നൊരു റാഹത്ത് കിട്ടില്ല എന്നുള്ള നിലക്ക്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, താങ്ക് യു.